എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓഫ് റോഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ കാറിൻ്റെ അൺബോക്സിങ് വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ ലൈവ് ബട്ടൺ കൊടുക്കുന്നതാണ്. ഒരു പക്ക ഓഫ് റോഡ് കാറല്ല, എന്നാലും നമ്മൾ പരീക്ഷണം നടത്തുകയാണ്. എന്താവുന്നുള്ളത് അറിയില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഈ ബാൻഡിൻ്റെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടിയാണ്. ഇതിനെ പറയുന്നത് ഗസ്റ്റർ കൺട്രോൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളും ഇത് എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഗസ്റ്റർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഈ ബാൻഡ് ഉപയോഗിക്കുന്നത് നമ്മൾ ഹാൻഡിലിടുന്നത് ഈ ടൈപ്പിലാണ്. അപ്പോൾ നമുക്ക് നേരെ കാറിൻ്റെ പ്രവർത്തനമൊക്കെ നോക്കാം. ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സ് വരുന്നുണ്ട്. ലെഫ്റ്റ് റൈറ്റ് ഈ റിമോട്ടിലുള്ള ഫുൾ ഫങ്ഷനൊന്നും നമുക്ക് ഈ ഗസ്റ്റർ കൺട്രോളിൽ കിട്ടുന്നില്ല. ബോഡി അപ്പ് ചെയ്യാൻ ലോവർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ റിമോട്ടിലുണ്ട്. അതൊന്നും ഗസ്റ്റർ കൺട്രോളിൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നേരെ ഓഫ് റോഡ് വീഡിയോയിലേക്ക് നോക്കാം. നേരെ മണ്ണിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണാം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു നോക്കാം. വീഡിയോയിൽ കണ്ടതുപോലെ ഓഫ് റോഡിംഗ് ഒന്നും കയറുന്നില്ല, മണലൊന്നും കയറുന്നില്ല. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.